എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വെട്ടുപാല അല്ലെങ്കിൽ ദന്തപ്പാലയിലുണ്ടായ പൂക്കളുടെ ഒരു വീഡിയോയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഈ മരം വളരെയധികം ഔഷധപ്രദമായ ഒരു മെഡിസിൻ പ്ലാന്റാണ്. ഇത് വിഷം, വ്രണം, കുഷ്ഠം, ഉദര രോഗങ്ങൾ, പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീകൾക്ക് വയർ ശുദ്ധി, വായു പ്രകമ്പനം കൊള്ളുന്നത് അത് ശരിയാക്കാൻ, പിന്നെ മുടിയുടെ വളർച്ചയ്ക്ക്, ഇതിനെല്ലാം നല്ല ഒരു ഉപയോഗപ്രദമായ ഒരു സസ്യമാണിത്. കൂടാതെ വെള്ളപ്പാണ്ടിനും വളരെ ഗുണം ചെയ്യുന്ന ഒരു മെഡിസിനാണ്.